നമ്മൾ ഇന്ന് വന്നേക്കുന്നത് കോട്ടയം ജില്ലയിലെ കുമരകം പക്ഷി സങ്കേതത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. വേമ്പനാട് കായലിന്റെ തീരത്തായി നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ ഇതിനെ വേമ്പനാട് പക്ഷി സങ്കേതം എന്നും അറിയപ്പെടുന്നു. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 16 കിലോമീറ്ററോളം ഉണ്ട് കുമരകത്തേക്ക്. രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ് വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത്. 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. രാവിലെ വരുന്നതാണ് പക്ഷികളെ കാണാൻ സാധ്യത കൂടുതലുള്ളത്. ഹിമാലയത്തിൽ നിന്നും സൈബീരിയയിൽ നിന്നും വരെയുള്ള മൈഗ്രേറ്ററി ബേർഡ്സ് ഇവിടെ വരാറുണ്ട്. ഏകദേശം 123 വെറൈറ്റിയോളം മൈഗ്രേറ്ററി ബേർഡ്സിനെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് നമ്മുടെ കുമരകം ബെൽറ്റിൽ. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മൈഗ്രേറ്ററി ബേർഡ്സിനെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏകദേശം 14 ഏക്കറോളം ഉള്ള പക്ഷി സങ്കേതത്തിൽ കല്ലുകൾ പാകിയ വഴികളിലൂടെ നമുക്ക് 2 കിലോമീറ്ററോളം കാട്ടിനകത്തേക്ക് നടക്കാം. നമ്മൾ ഈ നടന്നു പോകുന്ന വഴികളൊക്കെ കാണാൻ നല്ല രസമാണ്. ഇടയ്ക്ക് ചെറിയ കൊച്ചു കൊച്ചു പാലങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇടയ്ക്ക് ചെറിയ ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് റെസ്റ്റ് ചെയ്ത് അതൊക്കെ പോകാം. ഇതുപോലെയുള്ള കുഞ്ഞു വീഡിയോയ്ക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.